ഇത് നമ്മുടെ ABC സ്റ്റോറിൽ നിന്ന് ഒരു കസ്റ്റമർ വാങ്ങിച്ച ഫോസിലിന്റെ ടൗൺസ്മാൻ സ്കെലറ്റൻ ഓട്ടോമാറ്റിക് വാച്ചിന്റെ ഫസ്റ്റ് ക്വാളിറ്റി കോപ്പിയുടെ കസ്റ്റമർ പാർസൽ അൺബോക്സിംഗ് വീഡിയോ ആണ്. പുള്ളിക്കാരന് ഇത് ഗിഫ്റ്റിംഗ് പർപ്പസിനാണ്. അതുകൊണ്ട് തന്നെ ഒറിജിനൽ ബോക്സിൽ വെച്ച് അയക്കണമെന്നായിരുന്നു റിക്വയർമെന്റ്. അതുപോലെ തന്നെയാണ് നമ്മൾ ഷിപ്പ് ചെയ്തിട്ടുള്ളത്. ഇതാണ് നമ്മുടെ ടൗൺസ്മാൻ സ്കെലറ്റൻ ഓട്ടോമാറ്റിക് വാച്ച്. നല്ല ക്വാളിറ്റിയുള്ള വാച്ചാണ് കേട്ടോ. ഈ വാച്ചിന്റെ ഔട്ട്ലുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഗോൾഡൻ കളറിൽ പണിതീർത്ത സ്കെലറ്റൻ ഡയലാണ് ഇതിൻ്റെത്. ഈ വാച്ചിന്റെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ യുണീക് ഡിസൈനിൽ വരുന്ന ഇതിന്റെ സ്കെലറ്റൻ ഡയൽ തന്നെയാണ്. ഈ ഡയൽ വെച്ചിരിക്കുന്നത് 42mm സൈസിൽ വരുന്ന ബാക്ക് ഓപ്പൺ ടൈപ്പിൽ ഡിസൈൻ ചെയ്തു വരുന്ന ഹൈ ക്വാളിറ്റി ബ്ലാക്ക് മെറ്റൽ കേസിലുമാണ്. കേസിൽ അറ്റാച്ച് ചെയ്തിരിക്കുന്നത് 3 ലിങ്ക് ടൈപ്പിൽ ഡിസൈൻ ചെയ്ത് ഫോൾഡ് ഓവർ പുഷ് ബട്ടൺ ക്ലാസ്പിൽ ലോക്ക് എടുത്തു വരുന്ന നല്ല ക്വാളിറ്റിയുള്ള ബ്ലാക്ക് മെറ്റൽ ബ്രേസ്ലെറ്റുമാണ്. ഈ വാച്ചിന്റെ ക്വാളിറ്റിയെ പറ്റി പറയുകയാണെങ്കിൽ IGP കളർ കോട്ടിങ്ങും മിനറൽ ഗ്ലാസും നല്ല ക്വാളിറ്റിയുള്ള മെറ്റൽ കേസും ബ്രേസ്ലെറ്റും ജാപ്പനീസ് ഓട്ടോമാറ്റിക് മെഷീനുമാണ് ഇതിൽ വരുന്നത്. നല്ല പോലെ ലാസ്റ്റ് ചെയ്യുന്ന മെഷീനാണ് കേട്ടോ ഇതിൻ്റെത്. അപ്പൊ ഇതുപോലുള്ള നല്ല വെറൈറ്റി സ്കെലറ്റൻ ഡയൽ വരുന്ന വാച്ചസ് വാങ്ങിക്കാൻ താല്പര്യമുള്ള ആളുകൾ കമന്റിലുള്ള നമ്പറിലോ ബയോയിലുള്ള ലിങ്കിലോ വഴി കോൺടാക്ട് ചെയ്യാം.